ഗൈസ് മമ്മാലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ തുളസിയുടെ ഉപകാരങ്ങൾ അത്യാവശ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോയിലേക്ക് പോവാം. ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു ചെടി തന്നെയാണ് ഈ തുളസി. ഇപ്പം ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ കാണുന്നത് കൃഷ്ണ തുളസിയാണ്. മൂന്ന് നാല് തരം തുളസികളുണ്ട്. അതിലേറ്റവും നല്ല തുളസി എന്ന് പറയുന്നത് കരിന്തുളസി അല്ലെങ്കിൽ കൃഷ്ണ തുളസി എന്ന അറിയപ്പെടുന്ന തുളസിയാണ്. അപ്പം വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ തുളസിയുടെ ഗുണങ്ങൾ കുറച്ച് പറയാം. ഇത് എല്ലാ വീട്ടിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു ചെടിയാണ് തുളസി. തുളസി ഉണ്ടെങ്കിൽ നമ്മളെ വായു ശുദ്ധീകരിക്കും. അതിലൂടെ പല നമ്മൾ കണ്ണിന് കാണാത്ത പല രോഗാണുക്കളെയും നശിപ്പിക്കാനും അതുപോലെ തന്നെ വീട്ടിൽ കൊതുക് ശല്യം കുറയാനും ഈ തുളസി സഹായിക്കും. അതുപോലെ തന്നെ വീട്ടിൽ തുളസി ഉണ്ടെങ്കിൽ പനി, ചുമ, അതുപോലെ ജലദോഷം, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ തുളസിയുടെ നീര് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ തുളസി കുറച്ച് വലുതായി കഴിയുമ്പോൾ, കുറച്ച് ഹൈറ്റിൽ വലുതായി കഴിഞ്ഞാൽ ഇതിന് കതിരുകൾ വരും. കതിരുകൾ നമ്മൾ പറിച്ച് കളയണം, ഇല്ലെങ്കിൽ ഈ തുളസി വളർച്ച. അതുപോലെ തന്നെ വീട്ടിൽ ലവ് ബേഡ്സ് ഉണ്ടെങ്കിൽ ലവ് ബേഡ്സിന് ഏറ്റവും നല്ലൊരു മരുന്നും അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചെടിയും കൂടിയാണ് ഈ തുളസി. തുളസി നമ്മൾ ഡെയിലി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി കൊടുക്കുക. അവർക്ക് ഈ തൂക്കം, അതുപോലെ പനി, അതുപോലെ പെട്ടെന്ന് ചത്തു വന്ന പ്രശ്നങ്ങൾ, അതിനൊക്കെ ഒരു ഉത്തമ പരിഹാരമാണ് ഈ തുളസി. അതുപോലെ തന്നെ നമുക്ക് ചുമ, അതുപോലെ ജലദോഷം സംബന്ധമായ പ്രശ്നങ്ങൾ, കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളം ആവി പിടിക്കും. ആവി കൊള്ളുന്ന സമയത്ത് ഈ തുളസി ഇല ഇട്ട് ആവി പിടിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ തുളസിയുടെ നീരും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ നീരും, പനിക്കൂർക്ക ഉണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ നീരും ഒന്ന് വാട്ടിയതിന് ശേഷം അതിൻ്റെ നീരെടുത്ത് കൊടുക്കുന്നത് ഈ ശ്വാസകോശ സംബന്ധമായ അല്ലെ ജലദോഷ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും. തുളസിയെപ്പോലെ തന്നെ തുളസിയോടൊപ്പം തന്നെ പ്രധാനമുള്ളൊരു ഒരു ഔഷധമാണ് ഈ കാണുന്നത് പനിക്കൂർക്കയാണിത്. ഇതും കുട്ടികൾക്കും അതുപോലെയുള്ള ശ്വാസകോശം, പനി, ജലദോഷം ഒക്കെ പ്രശ്നങ്ങൾക്ക് ഒക്കെ നല്ലതാണ്. ഒരു ഔഷധം കൂടിയാണ് ഈ പനിക്കൂർക്ക. അപ്പോൾ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തുളസിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ആയിരിക്കും ഞാൻ പറഞ്ഞത്. അറിയാത്ത കാര്യങ്ങൾ ഉള്ളവർക്ക് ഹെൽപ്പാകും. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലും തുളസിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.